ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് കഫക്കെട്ട് പൂർണ്ണമായിട്ടും മാറ്റുന്നതിനായിട്ടുള്ള നല്ലൊരു ഒറ്റമൂലിയാണ്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ 2 ദിവസം മാത്രം കഴിച്ചാൽ മതിയാവും. എത്ര ശക്തിയായിട്ടുള്ള കഫക്കെട്ടാണെങ്കിലും അത് പാടെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഒരുപാട് വലിയ കഷ്ണമൊന്നും വേണ്ട, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് നല്ലതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കുക. അപ്പോൾ ഞാനതുപോലെ കഴുകി നല്ലതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വെളുത്തുള്ളിയാണ്. ഇത് മുഴുവനായിട്ട് നമുക്ക് ആവശ്യമായിട്ടില്ല. ഇതിൽ നിന്ന് ഒരു 4 അല്ലി മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെ അളവ് കൂടിപ്പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കൃത്യമായിട്ടുള്ള അളവ് വേണമെന്നില്ല. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. കഷ്ണങ്ങളാക്കി ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ്. ഞാനിപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുഴുവൻ ഗുണങ്ങളും വളരെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങി ചെല്ലും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു ചെറുനാരങ്ങയാണ്. അത്യാവശ്യം നല്ല പഴുത്ത നാരങ്ങയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇത് നല്ലതുപോലെ കഷ്ണങ്ങളാക്കി ഇതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളം തിളപ്പിക്കാനായിട്ട് ഒരു വലിയ പാത്രത്തിലോട്ട്, കുറച്ച് കുഴിയുള്ളൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ അതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുക. ഇത് മുഴുവനായിട്ടും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 4 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 4-5 മിനിറ്റ് വരെ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇതൊരു 2 ഗ്ലാസ് ആയിട്ട് നിങ്ങൾ വറ്റിച്ചെടുക്കണം, എങ്കിലാണ് ഇതിൻ്റെ മുഴുവൻ സത്തും ഇതിനകത്തോട്ട് വരുള്ളൂ. ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനിത് വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാനുള്ളൊരു സമയമായിട്ടുണ്ട്. ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്തിട്ട് താഴോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇളം ചൂടോട് കൂടിയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇറക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ ചൂട് ഒന്ന് മാറിയിട്ടുണ്ട്, ഇളം ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് അരിച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ വേണമെങ്കിലും കുടിക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ നമ്മുടെ ഡയറക്റ്റായിട്ട് തൊണ്ടയിലോട്ട് ചെല്ലുന്നതിനെക്കാട്ടും നല്ലത് ഈ വെള്ളം ഇങ്ങനെ അരിച്ചെടുത്ത് കുടിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മുടെ വെള്ളം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഫക്കെട്ടുള്ളവർ ഒരു ദിവസത്തിൽ 4 നേരമാക്കിയിട്ട് ഒരു 25 മില്ലി വീതം 4 നേരം നിങ്ങൾ കഴിക്കുക. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രി, ഇങ്ങനെ 4 നേരം കഴിക്കുക. 2 ദിവസം കഴിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് കഫക്കെട്ട് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിനകത്തോട്ട് ഒരല്പം ഉപ്പിട്ട ശേഷം നിങ്ങൾ വായിൽ നല്ലതുപോലെ കവിൾ കൊണ്ട് തുപ്പിക്കളയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊണ്ടയിലുള്ള ഇൻഫെക്ഷൻ അതും മാറിക്കിട്ടുന്നതായിരിക്കും. കഫക്കെട്ടുള്ള എല്ലാവരും ഈ ഒരു ഒറ്റമൂലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.